ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വെണ്ട കൃഷിയിൽ വരുന്ന ഒരു രോഗമാണ് ഇല ചുരുട്ടിപ്പുഴു. രോഗമല്ല, കീടബാധയാണ് ഇല ചുരുട്ടിപ്പുഴു. നമ്മുടെ ഇതുപോലെയുള്ള വെണ്ടയുടെ ഇലകൾ ചുരുട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂട് കെട്ടി പുഴുക്കൾ ഇരിക്കുന്ന ഒരു ഇത്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയുടെ ഈ ഇലകളെല്ലാം ചുരുട്ടി ചുരുട്ടി ഈ ഇലകൾ എല്ലാം നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം ഇതേപോലെ കണ്ടോ, അതുപോലെ പുള്ളിക്കുത്ത് വീണിട്ട് ഈ വെണ്ട ഇലകൾ അങ്ങോട്ട് പോകും. അപ്പോൾ അത് ഈ ശലഭപ്പുഴുക്കളാണ്. ശലഭപ്പുഴുക്കൾ വന്ന് കൂട് കെട്ടി അതിൻ്റെ ഉള്ളിൽ വന്നാണ് നമ്മുടെ ഈ വെണ്ട കൃഷിയെ നശിപ്പിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് തുടക്കത്തിൽ തന്നെ നമ്മളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെണ്ടയിലുള്ള എല്ലാ ഇലകളും അവർ തിന്ന് നശിപ്പിക്കും. അപ്പോൾ നമ്മളിത് രണ്ട് രീതിയിൽ ഇതിനെ ഈ ഇല ചുരുട്ടിപ്പുഴുവിനെ കളയാനുള്ള മാർഗ്ഗങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, നമ്മുടെ പ്രകൃതിദത്തമായ രീതിയിൽ നമ്മൾ ഇതേപോലെ ചുരുണ്ടിരിക്കുന്ന ഇലകൾ, ഇത് കണ്ട അതിൻ്റെ ഉള്ളിലൊക്കെ പുഴുക്കൾ ഉണ്ടാവും, ചെറിയ പുഴുക്കൾ ഉണ്ടാവണം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കാണുന്നില്ല കേട്ടോ, ഇതിൻ്റെ അകത്ത് ചെറിയ മുട്ടകളുള്ളൂ. അങ്ങനെ എല്ലാ ഇതേപോലെയുള്ളത് നമ്മളിങ്ങനെ പറിച്ചെടുത്തതിന് ശേഷം പിന്നെ വിടർത്തി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ താഴേക്ക് പോയി. നമ്മളവരെ നശിപ്പിച്ച് കളഞ്ഞെങ്കിൽ അടുത്ത ഇലയിലോട്ട് അവർ കയറും, ആ താഴേക്ക് വരണം ചാടിപ്പോയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ വെച്ചിട്ട് അതങ്ങോട്ട് ഇങ്ങനെ ഒടിച്ചൊടിച്ച് എടുക്കുക. നമ്മളതിൻ്റെ ഉള്ളിലെന്ന് വെച്ചാൽ ഈ പുഴുക്കളെ ഇങ്ങനെ വെച്ചിട്ട് തന്നെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പുഴുക്കൾ അങ്ങോട്ട് ചത്തുപൊക്കോളും. അപ്പോൾ വളരെ നേർത്ത പുറന്തോടുള്ളതാണ് ഈ പുഴുക്കൾക്ക്. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് കീടനാശിനിയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ആദ്യമേ തന്നെ ഇങ്ങനെ പുഴുക്കേടുള്ള ഇലകളെല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ പ്രകൃതിദത്തമായ രീതിയിൽ നിന്ന് ഞാൻ പറഞ്ഞത് ആ ഇതേപോലെ പറിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലോട്ട്, എന്നുവെച്ചാൽ ഒരു ബക്കറ്റ് പോലെയുള്ള പാത്രങ്ങളിലോട്ടോ അങ്ങനെ ഇട്ടതിന് ശേഷം ഒന്നുകിൽ നമ്മൾ തിളച്ച വെള്ളമൊഴിച്ച് ഈ പുഴുക്കളെയെല്ലാം നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. രണ്ടാമത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഒന്നുകിൽ നമ്മൾ ഈ വേസ്റ്റൊക്കെ കത്തിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് കൊണ്ടുപോയി ഇട്ടതിന് ശേഷം ഈ ഇത് അപ്പാടെ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ രണ്ട് രീതിയിലും ചെയ്യാം. പിന്നെ നമുക്ക് കീടനാശിനിയായിട്ട് നമ്മൾ ഈ വേപ്പെണ്ണ അധിഷ്ഠിതമായ കീടനാശിനികളുണ്ടല്ലോ, വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അങ്ങനെയുള്ള ഇതെല്ലാം ഇതിനോട്ട് ചെയ്തു കൊടുക്കണം. പക്ഷേ ഇത് എപ്പോഴും നമ്മൾ ഇതേപോലെയുള്ള ഇലകൾ പറിച്ചു മാറ്റിയതിന് ശേഷം മാത്രമാണ് നമുക്കിതിലോട്ട് കീടനാശിനികൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതെല്ലാം ഇതേപോലെയുള്ളതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഒന്നുകിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ബിവേറിയ ബാസിയാന എന്ന് പറഞ്ഞ നമുക്കൊരു ജൈവ കീടനാശിനി വാങ്ങാനായിട്ട് കിട്ടും, അതാണെന്നുണ്ടെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ കീടബാധയുള്ള ഇലകളെല്ലാം പറിച്ച് മാറ്റിയതിന് ശേഷം വേണം നമ്മളിതേപോലെ കീടനാശിനികൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ കാണുന്നതെല്ലാം ഇതേപോലെ, ഇപ്പോൾ ഞാൻ മാക്സിമം കണ്ടതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. പറിച്ചെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതിൻ്റെ ചുവട്ടിലിട്ട് കഴിഞ്ഞാൽ ഈ പുഴുക്കൾ വീണ്ടും ഇതിലേട്ട് തന്നെ കയറി വീണ്ടും ഇലകൾ നശിപ്പിച്ച് കളയും. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത്, ഒന്നുകിൽ ചൂടുവെള്ളം ഒഴിച്ച് നശിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ നമ്മൾ തീ കത്തിച്ചിട്ട് പേപ്പറോ എന്തെങ്കിലും കത്തിച്ചിട്ട് അല്ലെങ്കിൽ കരിയിലൊക്കെ കത്തിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടിട്ട് നശിപ്പിച്ച് കളയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള ഇലകളൊക്കെ നല്ല രീതിയിൽ വന്നോളും. അപ്പോൾ ഏത് കീടനാശിനിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ആദ്യമേ ഇതേപോലെയുള്ള ഇലകൾ പറിച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ ഇത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈ ഇല വെണ്ടകളിൽ വരുന്ന ഇല ചുരുട്ടിപ്പുഴുവിനെ മാറ്റാനായിട്ട് നമ്മൾ ഈ രണ്ട് മാർഗ്ഗങ്ങൾ ഉപയോഗിച്ചാൽ മതി, ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ വെണ്ട തന്നെ നശിച്ചു പോകുന്ന അവസ്ഥയിലോട്ട് വരും. അപ്പോൾ നമ്മൾ തുടക്കത്തിലെ തന്നെ ഇതേപോലെ ഒന്നുകിൽ പറിച്ച് മാറ്റിക്കളയുക, അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ജൈവ കീടനാശിനികൾ ഉപയോഗിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. താങ്ക് യു.